എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടിയൂർ അമ്പലത്തിലാണ്. അപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കൊട്ടിയൂരിലേക്ക് വന്നപ്പോൾ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ എന്തൊക്കെയാണ് കണ്ടത്, എങ്ങനെയാണ് ഞാൻ അവിടെ കഴിഞ്ഞത്, ആ ഒരു രീതികളെല്ലാം ഞാൻ ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. കണ്ണൂർ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവം നടക്കാനുള്ളത്, അപ്പോൾ കണ്ണൂർക്ക് പോവാണ്, കൊട്ടിയൂർ അമ്പലത്തിലേക്ക്. ഞാനിപ്പോൾ തൃശ്ശൂരിലാണ്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ 3:10 ഇവിടുന്ന് ട്രെയിൻ വരുന്നത് എന്ന് പറഞ്ഞത്. അപ്പോൾ 2:30 ഏതാനും സമയത്തിനുള്ളിൽ ഇപ്പോൾ ട്രെയിൻ എത്തും. എന്തായാലും ട്രെയിൻ കയറിയിട്ട് നേരെ അങ്ങോട്ട് പോകാം. ഏകദേശം ഒരു 4-5 മണിക്കൂറത്തെ യാത്ര ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പം സമയം 3:00 ഉള്ളൂ. ഈ ഒരു സമയത്ത് തന്നെ തൃശ്ശൂരിൽ എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇടിവാളൊക്കെ ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ വരുന്നിങ്ങനെ കാണാൻ പറ്റും. പേടിയാവും ശരിക്കും പറയുകയാണെങ്കിൽ, പക്ഷേ അത്ര ഭീകരമായിട്ടില്ല. എന്നാലും നോക്കണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ ഇടിമിന്നലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഏറ്റവും ഫ്രണ്ട് സൈഡിൽ കൂടെയാണ് വരുന്നത്. അപ്പം ഇവിടെ കുറേ ബൈക്കുകളൊക്കെ ഇങ്ങനെ പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവർത്ത് മൂടി ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. അത് ഏതെങ്കിലും നാട്ടിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതൊക്കെ പാഴ്സലാണ്. പാഴ്സൽ അയക്കാൻ പോകുന്ന ബൈക്കുകളൊക്കെ ഇങ്ങനെ ഉണ്ടോ റെയിൽവേ സ്റ്റേഷനിലുണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ വേറെ കുറേ പാഴ്സൽ പെട്ടികളിലൊക്കെ ഉണ്ട്. ഇവിടെ വേറെ 2 ബൈക്ക്, ഒരു ബുള്ളറ്റും പിന്നെ വേറെ ഏതാ വേറൊരു വണ്ടിയുണ്ട്. അവിടെ പോട്ടർമാരൊക്കെ വേറെ സാധനങ്ങൾ ഇറക്കുന്നുണ്ട്. വേറെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ റെയിൽവേ 37-68 ഒരു തീവണ്ടിയുടെ എഞ്ചിൻ ആണ്. അത് ആ കേബിനിലുള്ള ഒരാൾ വന്നിട്ട് ഇവിടെ ഒന്ന് പരിശോധിച്ചു വന്നിട്ട് പോയിട്ടോ, വല്ല ബ്രേക്കിൻ്റെ പൊട്ടി കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ട്രെയിനിൽ സീറ്റ് ഇരിക്കാനൊന്നും കിട്ടിയില്ല. കുറേ നേരം നിന്നിട്ടും ഇരുന്നിട്ടൊക്കെയാണ് പോയത്, നിലത്തിരുന്നിട്ടൊക്കെയാണ് പോയത്. പിന്നെ പുലർച്ചെ നേരത്തെ എനിക്ക് കുറച്ച് നേരം ഇരിക്കാനൊരു സീറ്റ് കിട്ടി. അത് കോഴിക്കോട് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ സീറ്റ് കിട്ടിയത്. അപ്പോൾ പുലർക്കാലത്തെ കുറച്ച് നേരത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് തീവണ്ടിയുടെ ഉള്ളിൽ നിന്ന് പകർത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കുമ്പോൾ. ട്രെയിനിൽ പോകുമ്പോൾ, ഒരു ലോങ് പോകുമ്പോൾ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അതല്ലാതെ ഇരിക്കാൻ സീറ്റ് കിട്ടില്ല നിന്നിട്ടാണ് പോകുന്നതെങ്കിൽ ആ യാത്ര നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വേസ്റ്റ് യാത്രയായി പോവും എന്നുള്ള കാര്യം വളരെ സത്യമാണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. ഇന്നലെ രാത്രി മുഴുവനായിട്ടും ഞാൻ ഇരുന്നത് ആ ഒരു പ്ലാറ്റ്ഫോമിലാണ്. ശരിക്കും സീറ്റ് ഇരിക്കാനൊന്നും കിട്ടിയില്ല. അതേപോലെ തന്നെ ലഗേജ് വയ്ക്കുന്ന സ്ഥലത്തെങ്കിലും ഇരിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു, അതും പറ്റിയില്ല. അങ്ങനെ കുറേ കിടന്നിട്ടും നിലത്ത് കിടന്നിട്ടും ഇരുന്നിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഒരു കോഴിക്കോട് എത്താറാകുമ്പോൾ ആണ് എനിക്ക് ചെറിയൊരു സീറ്റെങ്കിലും കിട്ടിയത്. സീറ്റ് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. അങ്ങനെ തലശ്ശേരി എത്തി. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നേരെ കൊട്ടിയൂർക്കുള്ള ബസ് പിടിക്കണം. ബസ് പിടിച്ച് നേരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പണി നടക്കണേ ഉള്ളൂ. അതുകൊണ്ടോ ഞാൻ കൊട്ടിയൂർക്കുള്ള ബസ് കയറാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു അപ്പാപ്പം പറഞ്ഞതിൻ്റെ അടുത്ത് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ സീറ്റ് കിട്ടുന്നു. അപ്പോൾ വെറുതെ നിന്നിട്ട് പോകണ്ടല്ലോ, അപ്പോൾ സ്റ്റാൻഡിലേക്ക് പോവാം. ഇതാണ് തലശ്ശേരി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് കൊട്ടിയൂർ അമ്പലത്തേക്ക് ഇഷ്ടംപോലെ ബസ് ഉണ്ട്. പിണറായിലേക്കൊക്കെ ഇവിടെ നിന്ന് ബസ് കിട്ടുന്നുണ്ട് കേട്ടോ. ബസ് സ്റ്റാൻഡിനുള്ള ഇനി ബസ് കണ്ടുപിടിക്കാം നമ്മുടെ. അവിടെ ഒരു KSRTC നിൽക്കുന്നുണ്ട്, കൊട്ടിയൂർ അമ്പലം എന്ന ബോർഡുള്ള വയൽ കയറുക. കൊട്ടിയൂർക്ക് വന്ന 2 ബസ്സായിരുന്നു, രണ്ടും നിറഞ്ഞു കേട്ടോ. സീറ്റ് 2 ഫുള്ളായി. ഇനി അടുത്ത വണ്ടി വരുന്ന ഒരു കാത്തുക്കാം. റോഡ് കുറേ നേരമായിട്ട് ബ്ലോക്ക് ആയിരുന്നു. അപ്പം ഞാൻ വന്ന KSRTC. ഞാനങ്ങനെ തലശ്ശേരിയിൽ നിന്ന് KSRTC ബസ് കയറി നേരെ കൊട്ടിയൂരിലേക്ക് വന്നു. കൊട്ടിയൂര് എത്തുന്നതിന് മുമ്പേ തന്നെ ഒരു 2 കിലോമീറ്റർ മുമ്പേ തന്നെ ബ്ലോക്ക് തുടങ്ങി. ഏകദേശം 1 കിലോമീറ്റർ ഇനി ബാലൻസ് ഉള്ള ഒരു സ്ഥലം നോക്കിയിട്ട് ഞാൻ ഇറങ്ങി. കാരണം കുറച്ച് നേരം കഴിയുമ്പോൾ ബസ് കുറച്ചധികം നീങ്ങും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നീങ്ങും. അങ്ങനെ ഈ ഓടപ്പൂവിൻ്റെ കടകളൊക്കെ കണ്ടപ്പോൾ ഏകദേശം അമ്പലം അടുത്തു എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഞാൻ ഇറങ്ങി നടന്നു, ഒരു വ്യായാമം കൂടി ആവാം എന്ന് വിചാരിച്ചു. കാരണം കുറേ നേരം ഈ ബസ്സിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഒന്ന് കുറച്ചൊന്നും നടക്കാമല്ലോ. ഓടപ്പൂക്കൾ ഇവിടെ നല്ല രീതിയിൽ വിൽപ്പനയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഓടപ്പൂക്കൾ എന്ന് പറയുന്നത് പല ആൾക്കാരും പറയുന്നുണ്ട് യാഗം നടത്തിയ ദക്ഷൻ്റെ താടിയാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ശിവൻ്റെ ജടയാണെന്നും പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെയൊന്നുമല്ല, ഭൃഗുമുനിയുടെ താടിയാണ് ശരിക്കും ഈ ഓടപ്പൂവ് എന്ന് പറയുന്നത് കേട്ടോ. അത് കഥ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇത് അമ്പലത്തിൻ്റെ മുന്നിലേക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെ കൂടുതലായിട്ടും ഓടപ്പൂക്കളുടെ ഒരു കച്ചവടം തന്നെ നടക്കുന്നുണ്ട്. ഓടപ്പൂക്കൾ വിൽക്കുന്നതും നിർമ്മിക്കുന്നതും ഈ ഒരു സീസണിൽ മാത്രമാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ കൊട്ടിയൂര് അമ്പലത്തിൻ്റെ ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. പ്രൈവറ്റ് ബസ്സും ഗവൺമെൻറ് ബസ്സും വന്നിട്ട് നിൽക്കുന്നത് ഇവിടെയാണ്. ഇത് കൊട്ടിയൂര് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ്. ഈ ഭാഗങ്ങളൊക്കെ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും അങ്ങനെ രണ്ട് കവാടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രണ്ട് കവാടങ്ങളുടെ ഉള്ളിൽ കൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം അക്കരെ കൊട്ടിയൂരിലേക്കാണ് പോകുന്നത്. കാരണം ഇക്കരെ കൊട്ടിയൂരിലെ ഈ ഒരു സമയത്ത് പൂജകൾ ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് അക്കരെ കൊട്ടിയൂരിലാണ് ആദ്യം നമ്മൾ പോവുക. ഇവിടെ ഓടപ്പൂക്കളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ. ഓടപ്പൂക്കളിന് ഇപ്പോൾ 100 രൂപയാണ് വില എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും മേടിച്ചില്ല. കാരണം കഴിഞ്ഞ കൊല്ലം മേടിച്ച ഓടപ്പൂവ് ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഞാൻ തൂക്കി ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓടപ്പൂവ് പുതിയത് മേടിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. ഓൾറെഡി 1 എണ്ണം ഉള്ള കാരണം പുതിയത് 1 എണ്ണം മേടിക്കായിരുന്നു എന്നുള്ള, ഫ്രഷ് സാധനം മേടിക്കായിരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ട്. പക്ഷെ എന്നാലും മേടിച്ചില്ല. പിന്നെ ഏതൊരു ഉത്സവകാലത്ത് അമ്പലത്തിൻ്റെ മുന്നിലായിട്ട് കുറേ കടകളുണ്ടായിരിക്കും. ഇവിടെയും കുറേ കടകളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും വരുമ്പോൾ എന്തായാലും ഫാൻസി കടകളും വളയും മാലയും വിൽക്കുന്ന കുറേ കടകളുണ്ടായിരിക്കും. കുറേ കടകൾ നമ്മൾ കണ്ട് പോകുന്ന വഴിയിൽ രണ്ട് വശത്തായിട്ടും കുറേ കടകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നുണ്ട്. വള, മാല, പിന്നെ ചിപ്സ് വിൽക്കുന്നത്, അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തെടുത്താലും 20 രൂപ എന്ന് പറഞ്ഞിട്ടുള്ള കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തേക്ക് പോകുന്ന ആൾക്കാരും പോയി വരുന്ന ആൾക്കാരും ഇവിടെ നിന്ന് കുറേ സാധനങ്ങൾ മേടിക്കാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ വളരെ വലിയൊരു മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ തുറക്കുന്നതിൻ്റെ മുന്നേ ഉള്ള ഒരു അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളും സ്ത്രീകളും ഫാമിലി ആയിട്ട് തന്നെ വളരെയധികം വന്നു നിൽക്കുന്നുണ്ട്. ഇത് അമ്പലത്തിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ ഒരു പാലമാണ്. ഈ പാലത്തിനൊരു ഗേറ്റ് ഉണ്ട്, അത് ശ്രദ്ധിച്ചോ. ഈ സമയം കഴിഞ്ഞാൽ അവർ ആ ഗേറ്റ് അടച്ചിടും. അതിനുശേഷം അക്കരയിലേക്ക് ആരെയും കടത്തി വിടുന്നതല്ല. ഈ പാലം കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇത് ആദ്യത്തെ ഒരു പുഴയാണ് നമ്മൾ കടന്നിട്ട് പോകുന്നത്. കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞാൽ അടുത്തൊരു പുഴയും കാണും. ബാവലിപ്പുഴ എന്നാണ് ഈ പുഴയുടെ പേര്. രണ്ട് പുഴകളുണ്ട്. ആ രണ്ട് പുഴയും കടന്നിട്ട് വേണം നമുക്ക് അക്കരെ കൊട്ടിയൂര് അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെരുപ്പ് സൂക്ഷിക്കാനും ലഗേജ് സൂക്ഷിക്കാനും ഒരു സ്ഥലമുണ്ട്. ഞാൻ ആദ്യം ആ ലഗേജ് സൂക്ഷിക്കുന്ന സ്ഥലത്ത് പോയിട്ട് എൻ്റെ ബാഗ് അവിടെ കൊടുത്തു. അതേപോലെ തന്നെ ചെരുപ്പ് ഞാൻ വേറൊരു സ്ഥലത്ത് കൊടുത്തു. ബാഗ് വളരെയധികം വെയിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബാഗ് ഞാൻ തോളത്ത് തൂക്കിയിട്ടുണ്ട എന്ന് വിചാരിച്ചിട്ട് കൊടുത്തത്. ഇനി എനിക്കൊന്ന് കുളിക്കണം. ബാവലിപ്പുഴയിൽ ഇറങ്ങിയൊന്ന് കുളിക്കണം എന്ന് വളരെ നല്ല കാലത്തെ ആഗ്രഹമായിരുന്നു. അത് കുളിക്കാൻ പറ്റി. ഒന്ന് കുളിച്ചു. കുളിച്ചു വന്നതിന് ശേഷം അവിടെ കുറേ ചിത്രങ്ങളൊക്കെ പകർത്തിയിട്ടു ഞാൻ. കുളിച്ചു കഴിഞ്ഞു ഇനി സമയം കളയാനൊന്നുമില്ല. നേരെ ഇനി അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഇനി അവിടുത്തെ കാഴ്ചകൾ കാണാം. എന്തായാലും ഞാൻ എത്തിയ ദിവസം കൊള്ളാം. അസാമാന്യ തിരക്കുള്ള ഒരു ദിവസമാണ് ഞാൻ എത്തിയത്. ഇവിടെയാണെങ്കിൽ ശീവേല് തുടങ്ങുന്ന സമയമായിരുന്നു. ഒരു കൃത്യസമയത്ത് എത്തി എന്ന് പറയുന്നതായിരിക്കും ഉചിതം. കാരണം അവിടെ ആനകളൊക്കെ ഇറങ്ങി വരുന്ന ആ കറക്റ്റ് സമയത്ത് തന്നെ ഞാനെത്തി. എന്താണെന്നറിയില്ല, എനിക്ക് ആ ഒരു സമയത്ത് ഇവിടേക്ക് എങ്ങനെയൊക്കെയോ ഒരു പ്രവേശനം കിട്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സമയം കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല എന്ന് പറയാം. കാരണം ഞാൻ വന്ന് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ആനകൾ വരുന്നതും ശീവേല് തുടങ്ങുന്നതും. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും ഉണ്ട്. ഇങ്ങനെ രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. അക്കരെ കൊട്ടിയൂർ
ക്ഷേത്രം, അതായത് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തിൽ ശിവലിംഗം സ്വയംഭൂ ആണെന്ന് വിശ്വസിക്കുന്നു. പാൽ, നെയ്യ്, ഇളനീർ എന്നിവ കൊണ്ടാണ് അഭിഷേകം. തിരുവഞ്ചിറ എന്നു പേരുള്ള വലിയൊരു തടാകത്തിൻ്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലെയുമാണ് മണിത്തറയിൽ ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിനു ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള 27 നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഉത്തര മലബാറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് തീർത്ഥാടകർ ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. വയനാട് ചുരങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയ പുഴയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വടക്കുംകാവ്, വടക്കീശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളിലും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. കൊട്ടിയൂർ പണ്ട് കാലത്ത് കട്ടൻ മലയോടൻ എന്ന രാജവംശത്തിൻ്റെ അധീനതയിലെ ആയിരുന്നു എന്ന് കാമ്പിൽ അനന്തൻ മാസ്റ്റർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ രാജവംശം നശിച്ചതും അവരുടെ കയ്യിൽ നിന്നും നഷ്ടമായി മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വര, ഓങ്കാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയവ എല്ലാ ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. കൊട്ടിയൂർ അമ്പലത്തിലെ ഐതിഹ്യം ഇങ്ങനെയാണ്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. ഒരു വൈശാഖ നാളിലാണത്രേ ദക്ഷൻ യാഗം നടത്തിയത്. പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കി. ഗോപാകുലനായ ശിവൻ ജട പറിച്ചു നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷൻ്റെ തലയേർത്തു. മൂലോകങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം ദക്ഷനെ പുനർജീവിപ്പിച്ചു യാഗം പൂർത്തിയാക്കി ശിവൻ തപസ്സനുഷ്ഠിക്കാൻ കൈലാസത്തിലേക്ക് പോയി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലം കുറിച്യരുടെ വാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവിനെ അമ്പിനെ മൂർച്ച കൂട്ടാൻ കല്ലിൽ ഉരക്കുകയും ആ കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. ഇതറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റിയ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയത്രേ. വൈശാഖ ഉത്സവം ആരംഭിച്ച ക്ഷേത്രത്തിൽ ഇന്ന് കാണുന്ന ചിട്ടകൾ ഉണ്ടാക്കിയത് ശങ്കരാചാര്യർ ആണെന്ന് കരുതപ്പെടുന്നു. ഉത്സവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലയാള മാസമായ ഇടവ മാസത്തിലെ ചോതി ദിവസത്തിലാണ്, അതായത് മെയ് ജൂൺ മാസങ്ങളിൽ ഉത്സവം തുടങ്ങുക. നെയ്യാട്ടത്തോടുകൂടിയാണ് ഉത്സവം തുടങ്ങുക. 28 ദിവസത്തിന് ശേഷം തിരുകലശാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നു. മുഴുവൻ ജനവിഭാഗങ്ങൾക്കും പ്രത്യേകം അധികാരങ്ങൾ അവകാശങ്ങൾ ഉത്സവത്തിൻ്റെ ഭാഗമായ ചടങ്ങുകൾ മാറ്റിവെച്ചിട്ടുണ്ട്. കുറിച്ചി വിഭാഗത്തിൽപ്പെട്ട സ്ഥാനികനായ ഒറ്റപ്പിലാണ് ആദ്യത്തെ അഭിഷേകം നടത്തുന്നത്. താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അളവ് തിരിച്ചു നൽകാനുള്ള അവകാശം ആശാരികൾക്കാണ്. വിവിധ ദൈവസ്ഥാനങ്ങളിൽ സ്ഥാപിക്കുന്ന ഓലക്കുടകൾ നിർമ്മിച്ചു നൽകേണ്ടത് കണിയാന്മാരാണ്. അഭിഷേകത്തിനുള്ള നെയ്യ് കൊണ്ടുവരുന്നത് നായർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഇളനീരാട്ടത്തിനുള്ള ഇളനീർ എഴുന്നള്ളിക്കേണ്ടത് തീയ വിഭാഗത്തിൽപ്പെട്ടവരും കത്തിക്കാനുള്ള വിളക്കുതിരി കൊണ്ടുവരാനുള്ള അധികാരം ചാലിയ സമുദായക്കാർക്കുമാണ്. ഉത്സവത്തിന് മുന്നോടിയായി നീരെഴുന്നള്ളത്തുണ്ട്. ബാവലിക്കരയിൽ വിഗ്രഹം കണ്ടെത്തിയതിൻ്റെ അനുസ്മരണ ചടങ്ങാണിത്. സ്ഥാനികരും അവകാശികളും അടങ്ങുന്ന സംഘം കൂവയിലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് മണിത്തറയിലുള്ള ദേവസ്ഥാനത്ത് അർപ്പിക്കുന്നതാണിത്. മണിത്തറയിലെ ഒരു ക്ഷേത്രത്തിൽ സൂക്ഷിക്കുന്ന ഭണ്ഡാരം എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് അക്കരെ ദേവസ്ഥാനത്ത് എത്തിയ ശേഷം മാത്രമേ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. എടവത്തിലെ ചോതിനാളിൽ വയനാട് ജില്ലയിലെ തവിഞ്ഞാൽ ഗ്രാമത്തിലെ മുതിരേരിക്കാവിൽ
ക്ഷേത്രത്തിൽ നിന്നും ഒരു വാൾ ഇക്കരെ കൊട്ടിയൂരിലേക്ക് ഉത്സവം തുടങ്ങുവാനായി കൊണ്ടുവരുന്നു. ഈ വാളുകൊണ്ടാണ് ശിവൻ ദക്ഷിണെ കൊന്നത് എന്നാണ് വിശ്വാസം. മുതിരേരിക്കാവിൽ ഈ വാൾ ദിവസവും പൂജിക്കപ്പെടുന്നു. ഈ ഉത്സവം ദക്ഷയാഗത്തിനു സമാനമാണ് എന്നും കരുതപ്പെടുന്നു. മുഴക്കുന്ന ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലങ്കര എന്ന സ്ഥാനത്ത് നിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരന്മാർ കൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന ചടങ്ങുകൾ നെയ്യാട്ടം, ഇളനീരാട്ടം എന്നിവയാണ്. വിഗ്രഹത്തിൽ നെയ്യഭിഷേകം, ഇളനീർ അഭിഷേകം എന്നിവയാണ് ഈ ചടങ്ങുകളിൽ നടക്കുക. അതേപോലെ തന്നെ വേറൊരു ചടങ്ങും കൂടി ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഒരു ആലിംഗന ചടങ്ങ് എന്ന് പറയുന്നത് മഹാദേവൻ വിഷമിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ മഹാദേവനെ ആശ്വസിപ്പിക്കുന്നതായിട്ടാണ് ആ ചടങ്ങ് നിർവഹിക്കുന്നത്. അതായത് സതി യാഗാഗ്നിയിൽ ചാടി മരണപ്പെട്ടതിന് ശേഷം വിഷമിച്ചു നിൽക്കുന്ന ഭഗവാനെ ആലിംഗനം ചെയ്ത് ആ ഒരു വിഷമം മാറ്റുന്ന ഒരു ചടങ്ങാണ്. അത് ഈ സ്വയംഭൂ ശിവലിംഗത്തിൽ അവിടുത്തെ മേൽശാന്തി വാരിപ്പുണർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടെ ഈ വൈശാഖോത്സവം സമാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആ കുടിലുകളുടെയും അതേപോലെ തന്നെ ശ്രീകോവിലിൻ്റെയും എല്ലാത്തിൻ്റെയും ഈ ഓലമേഞ്ഞ ഭാഗങ്ങളൊക്കെ ആദിവാസികൾ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഇവിടെ കത്തിച്ച് കളയുന്ന പതിവുകളൊന്നും ഇല്ല. അവര് ആദിവാസികളുടെ വീടിന് മേൽക്കൂരയായിട്ട് ഇടാൻ വേണ്ടി ഇത് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മാസ വൈശാഖ മാസത്തിലെ ഈ ഒരു മാസം ഉത്സവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാവൽക്കാർ എന്ന് പറയുന്നത് ഈ ആദിവാസികൾ തന്നെയാണ്. പിന്നെ അടുത്ത വൈശാഖ മാസത്തിലെ ഉത്സവം വരെ അവരാണ് ഇവിടുത്തെ കാവൽക്കാർ. ഉത്സവം നടക്കുന്ന കാലയളവുകളിൽ ഇവിടെയുള്ള എല്ലാ ആചാര്യന്മാരും ബ്രാഹ്മണന്മാരും എല്ലാവരും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് പർണശാലകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോ സ്ഥാനക്കാർക്കും ഉള്ള ഓരോ പർണശാലകളാണിത്. ഈ പർണശാലകളെല്ലാം ഒരു കോൺക്രീറ്റ് കെട്ടിടങ്ങളോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള കെട്ടിടങ്ങളോ ഒന്നുമല്ല, താൽക്കാലികമായിട്ട് ഓല വെച്ച് മുടഞ്ഞ് ഉണ്ടാക്കുന്ന ഓരോ പർണശാലകളാണ്. ഈ പർണശാലകളുടെയൊക്കെ ഈ ഒരു സമയം കഴിഞ്ഞ അവകാശം എന്ന് പറയുന്നത് ആദിവാസികൾക്കാണ്. അതിന് മീതുള്ള മേൽക്കൂര ആയി കെട്ടിയിട്ടുള്ള ഓലകളെല്ലാം ആദിവാസികളാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതേപോലെ തന്നെ ഇവിടെ താമസിക്കുന്ന ബ്രാഹ്മണന്മാർക്കും എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ സ്ഥാനീയർക്കും അവരുടെ ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് ആ ഒരു മാസക്കാലം ഭഗവാനെ ഭജിച്ച് അവിടെ കുടുംബക്കാരെ പോലും യാതൊരു ബന്ധവും ഇല്ലാതെ തന്നെ കഴിയുന്നതാണ്. അതേപോലെ തന്നെ അമ്പലത്തിൻ്റെ തൊട്ട് താഴെ കാണുന്ന ആ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിന് തിരുവഞ്ചിക്കുളം എന്നാണ് പറയുന്നത്. ആ ഒരു ഭാഗത്ത് സ്ഥിരമായിട്ട് വെള്ളം ഉണ്ടായിരിക്കണം എന്ന് ഇവിടെ നിർബന്ധമാണ്. ആ വെള്ളത്തിൽ കൂടി നടന്നിട്ടാണ് ഭക്തർ ദർശനം നടത്തേണ്ടത്. എല്ലാ ഭക്തന്മാരും അമ്പലത്തിലേക്ക് എത്തുന്നത്, അതായത് മണിത്തറയിലെ സ്വയംഭൂ ശിവലിംഗം നേരിട്ട് കാണാനാണ് എത്തുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. ഇവിടെ അമ്പലത്തിന് പ്രത്യേക ഒരു ശ്രീകോവിൽ അല്ലെങ്കിൽ നാല് ഭാഗം കെട്ടിമറിച്ച ഒരു കോവിലിനുള്ളിലൊന്നല്ല ഒരു പ്രതിഷ്ഠ ഇരിക്കുന്നത്. ഇവിടെ മണിത്തറയിലെ ഒരു തറയുണ്ട്. ആ തറയുടെ മീതെയാണ് ശിവലിംഗം ഉള്ളത്. ആ തറയുടെ മീതെ താൽക്കാലികമായിട്ട് ഓല കൊണ്ട് നിർമ്മിച്ച ഒരു മേൽക്കൂരയാണ് ഉള്ളത്. നാല് ഭാഗവും തുറന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അവിടെ വിളക്ക് വെച്ച് ആരാധിക്കുന്നുണ്ട്. മണിത്തറയിൽ കയറാൻ അവകാശമുള്ളവർക്ക് മാത്രമാണ് ആ മണിത്തറയിൽ കയറി ഭഗവാനെ പൂജകൾ നടത്താൻ സാധിക്കുന്നത്. ദിവസവും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വരുന്നത്. മിക്കവാറും എല്ലാ ശനിയും ഞായറും ദിവസങ്ങളിലും ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. 3-4 മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് വേണം മണിത്തറയിലെ ആ സ്വയംഭൂ ശിവലിംഗത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി. ഇവിടെ 2 ആനയുടെ പുറത്താണ് ഭഗവാന്മാരെ എഴുന്നള്ളിക്കുന്നത്. അതിൽ 1 മഹാദേവനും 1 പാർവതീദേവിയും ആണ്. ഇതിൽ ആദ്യം നടക്കുന്നത് പാർവതി ദേവിയാണെന്നും 2-ാമത് നടക്കുന്നതാണ് മഹാദേവനെന്നും എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്കതിൽ. ഞാൻ നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
ആ തിടമ്പുകൾ കണ്ടിട്ടും എനിക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തായാലും അതിൽ ഒന്ന് മഹാദേവന് ഒന്ന് പാർവതി ദേവിയും ആണ് എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇന്ന് ഉച്ചശീവേലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചശീവേലി ഏകദേശം കഴിയാറായി, കുറേ നേരമായി ശീവേലി നടക്കുന്നു. ഏകദേശം ഒരു 9-ോ 11-ോ തവണ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഞാൻ എണ്ണി നോക്കാൻ കഴിഞ്ഞില്ല. ശീവേലി കഴിഞ്ഞതോടു കൂടിയിട്ട് അവിടെ കൂടി നിൽക്കുന്ന ഭക്തരെ തിരുവഞ്ചിക്കുളത്തിലേക്ക് ഇറക്കാൻ അവരെ അനുമതി കൊടുത്തു തുടങ്ങി. അതോടുകൂടി ഒരു പുഴ ഒഴുകി വരുന്നത് പോലെയാണ് എല്ലാ ഭക്തജനങ്ങളും തിരുവഞ്ചിക്കുളത്തിലേക്ക് ഇറങ്ങി വരുന്നത്. ഇന്ന് അസാമാന്യം തിരക്കുള്ള ഒരു ദിവസം തന്നെ ആയിരുന്നു. ഇവിടെ പർണശാലകളിലാണ് ഇവിടെയുള്ള എല്ലാ ആചാര്യന്മാരും എല്ലാവരും വസിക്കുന്നത്. ഇവിടെ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് നമുക്ക് പ്രസാദം ഷീട്ടാക്കാനും അതേപോലെ തന്നെ ഗൂഗിൾ പേ വഴി അവിടെ അമ്പലത്തിലേക്ക് സംഭാവന ഭണ്ഡാരത്തിലേക്ക് നമുക്ക് സംഭാവന കൊടുക്കാനും സൗകര്യം ഉണ്ട്. ഇവിടെ 80 രൂപയ്ക്ക് നെയ്പായസവും 40 രൂപയ്ക്ക് അപ്പവും നമുക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ പുഷ്പാഞ്ജലിക്ക് 10 രൂപയാണ് ഉള്ളത്. പ്രസാദം ഷീട്ടാക്കുന്നതിന് നമുക്ക് ഗൂഗിൾ പേ വഴി പൈസ അയക്കാൻ സാധിക്കുന്നതല്ല, അത് നമുക്ക് ലിക്വിഡ് ക്യാഷ് ഉപയോഗിച്ച് നേരിട്ട് തന്നെ കൊടുത്ത് പ്രസാദം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പക്ഷെ അവിടെ അമ്പലത്തിലേക്ക് ഭണ്ഡാരത്തിലേക്ക് കൊടുക്കുന്നത് നമുക്ക് ഗൂഗിൾ പേ വഴിയും കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഒരു തീർത്ഥക്കുളമുണ്ട്, അവിടെ നിന്ന് ആനകൾ വന്ന് വെള്ളം കുടിക്കുന്നതാണ്, തീർത്ഥം എടുക്കുന്നതാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ചേച്ചിമാർ ഒരു കൈലി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തീർത്ഥം വാരി കുടിക്കുന്നുമുണ്ട്. ഈ ആന എന്ന് പറഞ്ഞത് അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനയാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ കുന്നുകുളം ഭാഗത്തിനുള്ള ഒരുപാട് പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കും ആനയൂട്ടിനും പങ്കെടുത്തിട്ടുള്ള ഒരു ആന കൂടിയാണ് അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഒരു ആന കൂടിയാണ് അമ്പാടി മഹാദേവൻ. കാരണം ഞാൻ ഒരു കുന്നുകുളത്തുകാരനായതുകൊണ്ട് തന്നെ അവിടെയുള്ള ഒരുപാട് പൂരങ്ങൾക്കും പെരുന്നാളുകൾക്കും ആനയൂട്ടുകൾക്കും ഈ ആനയെ കണ്ടിട്ടുണ്ട്. എൻ്റെ ഒരുപാട് വീഡിയോകളിൽ ഈ അമ്പാടി മഹാദേവൻ വന്നിട്ടുമുണ്ട്. ബാവലിപ്പുഴയിൽ ജലം എങ്ങനെയാണ് ഒഴുകി വരുന്നത്, അപ്രകാരമാണ് തിരുവഞ്ചിക്കുളത്തിലും ഭക്തജനങ്ങൾ ഒഴുകി വരുന്നത്. വളരെ അസാമാന്യ തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ, വളരെ തന്നെ അസാമാന്യ തിരക്കുകൾ തന്നെ ഉണ്ടായിരുന്നു. പല വ്യക്തികളും തളർന്നു വീഴുന്ന അവസരങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം പാസും ഇവരിവിടെ നൽകിയിട്ടും ഉണ്ട്. എന്തായാലും ഉച്ചസമയം ഇങ്ങനെ കയറി വരികയാണ്, നന്നായി വിശക്കുന്നുണ്ട്. എനിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് കിടന്ന് എവിടെന്നെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി എന്നായി. എന്തായാലും ഞാൻ പുറത്തു പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് വന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം എന്നൊരു ധാരണയിൽ ഞാൻ പുറത്തേക്ക് നടക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് കാണുന്ന ആ രണ്ടാമത്തെ പർണശാല ഉണ്ടല്ലോ, പടിഞ്ഞാറ്റിനി എന്നാണ് അതിൻ്റെ പേര്.
അവിടെ നിന്ന് എനിക്ക് ഭക്ഷണം കിട്ടി. ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നത്, അവിടെ അന്നദാനം നൽകുന്നുണ്ട്, പോയി കഴിച്ചോളൂ എന്ന് പറഞ്ഞത്. സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം അവിടെ എത്തിയത് ഭക്ഷണം കഴിക്കുക, ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നു എന്ന് വളരെ വലിയൊരു കാര്യമായിട്ട് തന്നെ കരുതുന്നു. ഭക്ഷണം കഴിച്ച് ഞാൻ വന്നു. അതിനുശേഷം അവിടെ നല്ല രീതിയിൽ തിരക്ക് തന്നെ ഞാൻ കണ്ടു. അത്യാവശ്യം വ്യക്തികൾ അവിടെ മണിത്തറയിലേക്ക് ദർശനത്തിനായിട്ട് എത്തിക്കൊണ്ടേയിരിക്കുന്നു. അതേപോലെ തന്നെ അവിടെ എത്തിയ ഭക്തരെ എല്ലാവരും അമ്പലത്തിൻ്റെ ചുറ്റും തന്നെ കൂടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ വന്നവർക്ക് ആർക്കും തിരിച്ചു പോകാനും തോന്നുന്നില്ല, എല്ലാവരും തിരുവഞ്ചിക്കുളത്ത് തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഓരോ ഭക്തരും ഈ സീസൺ സമയത്ത് ഇവിടെ അമ്പലത്തിനകത്തേക്ക് എത്തുന്നത് വളരെയധികം സമയം ക്യൂ നിന്നിട്ടാണ്. ഏകദേശം 3-4 മണിക്കൂർ ക്യൂ നിന്നിട്ട് വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്. ചില ആളുകൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവരുടെ ക്യൂ എടുത്തു പോകാവുന്നതും ആണ്. ഇവിടെ അമ്പലത്തിൽ QR കോഡ് സംവിധാനമുണ്ട്. അത് ഉപയോഗിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും അമ്പലത്തിലേക്കുള്ള സംഭാവനകൾ നൽകാവുന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന ആർക്കെങ്കിലും QR കോഡ് വഴി സംഭാവന ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. അവിടെ എല്ലാ വഴിപാടുകളുടെയും വില വിവരങ്ങൾ എല്ലാം കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നുണ്ട്. നെയ്പായസത്തിന് ഏകദേശം 80 രൂപയും അപ്പത്തിന് 40 രൂപയും കളഭം ചന്ദനം അതിനൊക്കെ 10 രൂപയും ആണ് ഉള്ളത്. ഈ ഭണ്ഡാരം വെച്ചിരിക്കുന്ന അമ്പലത്തിൻ്റെ കിഴക്കേ ഭാഗത്തായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതായത് അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ പ്രസാദം നൽകുന്ന ഒരു കൗണ്ടർ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് ഈ കാണുന്നത്. അക്കരെക്കൊട്ടിയൂർ ദേവസ്വം ഓഫീസിൻ്റെ മുൻവശത്തായിട്ടാണ്. ഇതാണ് ഇവിടുത്തെ ചാക്യാർകൂത്ത് നടക്കുന്ന സ്ഥലം. ഇവിടെ ഒരു ചാക്യാർ ചാക്യാർകൂത്ത് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇനി ഉൾപ്പെടുത്തുന്നതാണ്. ഞാനിപ്പോൾ നേരെ പോകുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ ഞാനൊരു ഭക്ഷണം കഴിച്ചതാണ്, എന്നാലും രണ്ടാമതൊന്നും കൂടി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അവിടെ അന്നദാനത്തിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു, അവിടെ അന്നദാന മണ്ഡപത്തിലേക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ തന്നെ അവിടെ 2 ആനകളെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. അതായത് നമ്മുടെ ശീവേലിക്ക് കൊണ്ടുവന്നിട്ടുള്ള 2 ആനകളാണ്. ഒരാനയുടെ പേര് എനിക്കറിയില്ല. രണ്ടാമതൊരു ആന നിൽക്കുന്നത് നമ്മുടെ അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയാണ്. ആ വലിയ കൊമ്പുകളോട് ഒരു കൊമ്പ് തിരിഞ്ഞ് നിൽക്കുന്ന ആനയാണ് അമ്പാടി മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആന. അമ്പാടി മഹാദേവൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊമ്പിന് ലേശം കേട് വന്നിട്ടുണ്ട്. കൊമ്പ് കുറച്ച് പൊട്ടി പൊളിഞ്ഞിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ പാവം ആനയാണ്, ഒരുപാട് ആരാധകരുള്ള ഒരു ആനയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് എത്ര ആനയുടെ അടുത്തേക്ക് പോയി നിന്ന് ആനേനെ തൊട്ടിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുക, ആനയുടെ കൊമ്പിലൊക്കെ പിടിച്ച് കുറേ പേര് ഫോട്ടോ എടുക്കുന്നത് കണ്ടു. യാതൊരു അലോഹ്യം ഇല്ലാത്തൊരാനയാണ് അമ്പാടി മഹാദേവൻ എന്ന് പറയുന്നത്. അങ്ങനെ നേരെ ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് അന്നദാന മണ്ഡപത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇതാണ് അവിടുത്തെ അന്നദാന മണ്ഡപം. ഒരു ബൊഫേ രീതിയിലാണ് അവിടെ അന്നദാനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പെട്ടെന്ന് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് അന്നദാനം കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് അന്നദാനം കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരുവഞ്ചിക്കുളത്തിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അത് ഏകദേശം നല്ല ഉയരത്തിൽ നിന്ന് വീഡിയോ എടുക്കുന്നതായ കാരണം ഒരു വൈഡ് ലെൻസിൽ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കാരണം നമുക്ക് തിരുവഞ്ചിക്കുളവും അവിടെ മണിത്തറയും അമ്പലങ്ങൾ എല്ലാം കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വൈഡ് ലെൻസിൽ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ പോലീസ് പിന്നെ തണ്ടർ ബോൾട്ട് അങ്ങനെയുള്ള സേനാ വിഭാഗങ്ങളൊക്കെ സുരക്ഷയ്ക്കായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ റിസർവ് ഫോറസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ആരും ഇവിടെ നിന്ന് കാട്ടിലേക്ക് പോകാനും പാടില്ല. അതേപോലെ തന്നെ വേറെ വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ, അതായത് മാവോയിസ്റ്റുകളൊക്കെ. ചിലപ്പോൾ അവരൊക്കെ ഇങ്ങോട്ട് വരാനും പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തോക്കുധാരികളായ കുറേ പോലീസുകാരെ ഞാൻ അവിടെ കാണുകയും ചെയ്തിരുന്നു. എന്തായാലും ഞാൻ എൻ്റെ ആഗ്രഹപ്രകാരം അത്യാവശ്യം തവണ ഞാൻ അമ്പലത്തിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒരുപാട് തവണ എടുത്തു. എന്തായാലും ഇനി തിരിച്ച് പോവാം എന്ന ഒരു
മനസ്സ് വന്നിരിക്കുന്നു, ഞാൻ തിരിച്ചു പോവേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടെ ഉള്ള ഒരു ഭണ്ഡാരത്തിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ ഇറങ്ങി അമ്പലത്തിൻ്റെ ഒരു ബാക്ക് സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പടികെട്ടുകളൊക്കെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് തിരുവഞ്ചിക്കുളത്തിൻ്റെ സൈഡിലൂടെ നടന്നിട്ട് വേണം മുൻവശത്ത് കൂടെ അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഞാൻ വേറൊരു കാഴ്ച കണ്ടത്, അത് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ മനോഹരമായിട്ടാണ് ആ തിരുവഞ്ചിക്കുളവും അമ്പലം എല്ലാം കാണുന്നത്. ആ ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ളത് തന്നെ ഇവിടുത്തെ ഒരു വളരെ വലിയ പ്രത്യേകതയാണ്. ഇന്നത്തെ കാലത്ത് ഓല കൊണ്ടുള്ള വീടുകൾ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. വല്ലപ്പോഴും അമ്പലങ്ങളിലെ വല്ല പരിപാടികൾക്ക് മാത്രമാണ് ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ള പല എന്താ പറയുക കുടിലുകൾ പോലെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഓല കൊണ്ടുള്ള മേഞ്ഞ ഒരു വീട് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് കണ്ടല്ലേ ആദ്യം തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് കൊട്ടിയൂർ അമ്പലത്തിലെ ഈ ഒരു വൈശാഖ മാസത്തിലെ പൂജകളും മറ്റും ഉത്സവങ്ങളും മറ്റും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇനി നേരെ പോകാനുള്ള ഒരു തത്രപ്പാടിലാണ് ഞാൻ. അങ്ങനെയാണ് അപ്പോൾ അവിടെ ഒരു ചാക്യാർകൂത്ത് നടക്കുന്നത് കാണുന്നത്. ഞാൻ അപ്രതീക്ഷിതമായി കണ്ടതാണ്, അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ചാക്യാർകൂത്ത് നടക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. അവിടെ ചാക്യാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ കൂത്ത് നടക്കുമോ എന്നെനിക്ക് അറിയില്ലായിരുന്നു. അവിടെ ചാക്യാർ വേഷം കെട്ടി അവിടെ നിൽക്കുന്നത് കണ്ടു, അവിടെ ആട്ടവിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കലാകാരൻ മിഴാവ് കൊട്ടിക്കൊണ്ട് ആട്ടം തുടങ്ങുന്നതാണ്. ചാക്യാർ അങ്ങനെ ചാക്യാർകൂത്ത് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഭക്തർ വന്നിട്ട് അവിടെ കാണിക്ക അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇതാണ് ആ ബാവലിപ്പുഴയുടെ പാലം എന്ന് പറയുന്നത്. അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ വെള്ളത്തിലിറങ്ങി ഒന്ന് കുളിച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് എൻ്റെ ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നു, അവിടെ വെള്ളത്തിലിറങ്ങി വീണ്ടും ഒന്ന് കുളിച്ചു. എന്നിട്ട് ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇക്കര കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ്. അക്കര കൊട്ടിയൂർ പോയി ഇക്കര കൊട്ടിയൂരും വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ ഇക്കര കൊട്ടിയൂരിൽ അക്കര കൊട്ടിയൂർ തുറന്നിരിക്കുമ്പോൾ ഇക്കര കൊട്ടിയൂർ പൂജകൾ ഒന്നും ഉണ്ടാവില്ല എന്നൊരു കാര്യമുണ്ട്. എന്തായാലും ഞാൻ ഇക്കര കൊട്ടിയൂർ വന്ന് അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതു, അതിനുശേഷം തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. എൻ്റെ നനഞ്ഞ വസ്ത്രങ്ങളെല്ലാം ഞാൻ മാറി റെഡിയായി ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇക്കര കൊട്ടിയൂരിൽ നിന്ന് പോകുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി ഏകദേശം 4:30 ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അക്കര കൊട്ടിയൂരിൻ്റെ ആ ഒരു കവാടും ഇക്കര കൊട്ടിയൂരിൻ്റെ കവാടും. ഇവിടെ നിന്ന് ബസ്സിലാണ് ഇനി പോ ഇപ്പം തന്നെ ഏകദേശം 4:30 ആയിട്ടുണ്ട്. എന്തായാലും 4:30 വണ്ടി കയറി 6:30 തലശ്ശേരിയിലെത്തുക. 6:30 തലശ്ശേരിയിലെത്തിണ്ടെങ്കിൽ ഏകദേശം 12:00 1:00 ഞാൻ തൃശ്ശൂർ എത്തുമ്പോൾ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അവിടെ തിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ വണ്ടിയിൽ കയറാൻ പോയി. എന്തായാലും അടുത്ത കൊല്ലത്തെ വൈശാഖ മാസത്തിലെ ഉത്സവത്തിന് ഇവിടെ എത്തിച്ചേരാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് മടങ്ങുകയാണ്.